ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമം. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാരം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധുഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 5 അല്ലെ? 5 അല്ലേ എടുക്കേണ്ടത്? 5 ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവ. എല്ലാവരും നാമജപം എല്ലാവരും ചെയ്യാറുണ്ടല്ലോ അല്ലെ? ചെയ്യാറുണ്ട്. എല്ലാവരും ചെയ്യണട്ടോ. നാമം ജപിച്ചാലോ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ തലം തന്നെ മാറിപ്പോകും.
നമ്മളിപ്പോ പഠിക്കുന്നത് അതാണ്. ഭക്തി രസാമൃത സിന്ധുവാണ്. മനസ്സിലായി? അപ്പൊ ഭക്തിയില് ബേസിക് കാര്യമാണ്, ബേസിക് ആണ് നമ്മൾ ചെയ്യുന്നത്, വേറെ ഒന്നല്ല, മിനിമം. അതാണ് നമ്മളെ നാമജപം. അപ്പൊ അദ്ദേഹം 5 പറയുന്നത് ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. അപ്പൊ അതിൽ തന്നെ മനസ്സിലായ പരിശുദ്ധി നമ്മള് പിന്നെ അടുത്ത ലെവലിലേക്ക് കടക്കുമ്പോഴാണ് പരിശുദ്ധിയിലേക്ക് നമുക്ക് കടക്കാല്ലേ. ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അനർത്ഥ നിവർത്തി പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ലെവല് അനർത്ഥ നിവർത്തി, നമുക്ക് തെറ്റുകൾ സംഭവിക്കുന്ന ഒരു ടൈമാണ് നമ്മൾ ഫസ്റ്റ് ലെവലില് നാമജപം ചെയ്യുമ്പോഴോ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ, എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്ന് നമ്മൾ പെർഫെക്റ്റ് ആയിട്ടാണ് ലാസ്റ്റ് അത് കംപ്ലീറ്റ് എല്ലാതും തെറ്റുകൾ കൂടാതെ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അതിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്. ശ്രീ രൂപ ഗോസ്വാമി ദേവർ ഉപദേശിച്ചതിന്റെ സാരാംശം ഇങ്ങനെ സംഗ്രഹിക്കാം. ഭൗതിക കാര്യങ്ങളിൽ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമാവില്ല. ഭൗതിക പരിഗണകൾ ഒക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. അപ്പൊ നമ്മളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം. നമുക്ക് ആഗ്രഹമുണ്ട്, ഭഗവാനോട് ഇഷ്ടമുണ്ട്, എല്ലാതുണ്ട്, നമ്മൾ അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതുണ്ട്. പക്ഷെ എന്താണ് പറയുന്നത്, അത് നമ്മൾ ലെവലുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇതിൽ പറയുന്നത്, എന്താണ് ഭൗതിക കാര്യങ്ങളിലോ ഇപ്പൊ നമ്മൾ ബേസിക് ആയിട്ട് നമുക്ക് എന്താണ്, നമുക്ക് എല്ലാവർക്കും ഒക്കെ ഭഗവാനോടൊക്കെ ഇഷ്ടമുണ്ട്, അതൊക്കെ ശരിയാണ്, ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മ ഭൗതികത മുഴുവനും കളയാൻ നമുക്ക് പറ്റുന്നില്ല, അല്ലെ? നമുക്കറിയാം നമുക്ക് ഭൗതികത നമുക്ക് നിർത്താൻ പറ്റുന്നില്ല. അപ്പൊ അത് പറഞ്ഞ അത് കടക്കണം, അത് ഈസിയല്ല. അപ്പൊ ഭൗതിക കാര്യങ്ങളിലും ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം, ആ താല്പര്യം എന്നുള്ള സംഭവം എന്ന് മാറണോ അന്നാണ് ശരിക്കും ഭക്തി സ്റ്റാർട്ടാണ്. അതാണ് കഴിഞ്ഞതിൽ പറഞ്ഞ മുക്തിക്കപ്പുറമാണ് ഭക്തി എന്ന് പറഞ്ഞത്. അപ്പൊ ഭൗതികതയും അതേപോലത്തെ ആത്മീയതയിലുള്ള ആഗ്രഹം നിന്ന് കഴിഞ്ഞാൽ, ആത്മീയതയാണ്, പക്ഷെ ആത്മീയതയിൽ ഒരു ആഗ്രഹം നിന്ന് കഴിഞ്ഞാലടക്കം നമുക്ക് ഭക്തിയിലേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഭൗതിക പരിഗണനക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. അപ്പൊ ആ ഭക്തിനെ തന്നെ ശരിക്കും നിർവചിച്ച് തരാണ് നമുക്ക്. എന്താണ് ഭക്തി? അത് ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് ഒരു ആഗ്രഹവും ഇല്ലാതെ പ്രവർത്തിക്കുക, നമുക്ക് അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ പ്രവർത്തിക്കുക. ഇപ്പൊ മുക്തിയാണെങ്കിലും നമുക്ക് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ? ആ ആഗ്രഹം ഇല്ലാത്ത ഒരവസ്ഥ. ഭൗതികത പിന്നെ എത്ര പിറകിലാണ് അതിന്റെ കാര്യം. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിസ്ഥിതിയുടെയോ 4 അതിരുകൾ ഒതുങ്ങി നിൽക്കുന്നതല്ല. ശ്രീ ഭാഗവതത്തിൽ പറയുന്ന പോലെ ഭക്തി സേവനം സർവദാശായിയാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്, നമുക്ക് ഭക്തി എന്ന് പറഞ്ഞത് ഇന്ന വീട്ടുകാർക്ക് പറ്റിട്ടുള്ളൂ, ഇന്ന രാജ്യത്തിന് പറ്റുള്ളൂ, ഇന്ന വ്യക്തികൾക്ക് പറ്റുള്ളൂ. നമ്മളെ വീട്ടിൽ തന്നെ പലരും അവന് ഭക്തിയുണ്ട്, എനിക്ക് ഭക്തിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഭക്തിയുണ്ട് അവൾക്ക് ഭക്തിയില്ല, ഇങ്ങനെയൊന്നും നമുക്ക് പറയാനുള്ള യാതൊരു വോയിസും ഇല്ല എന്നാ പറയുന്നത്. അതൊരു വർഗത്തിന് അല്ലെ ബ്രാഹ്മണർക്കുള്ളതാണ് ഭക്തി, മറ്റുള്ളവർക്ക് അല്ലതല്ല. അല്ലെങ്കിൽ പറയില്ലേ, ഏജ്ഡ് ആകുമ്പോ മാത്രം ഭക്തി തുടങ്ങിയാൽ മതി, അതേവരെ നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള സമയം, ഇതൊക്കെ അങ്ങനെയുള്ള സബ്ജക്റ്റ് ഒന്നല്ല ഈ ഭക്തി. അപ്പൊ ഒരു സമൂഹത്തിന്റെയാണോ ഒരു വർഗത്തിന്റെയാണോ പരിസ്ഥിതിയിലാണോ 4 അതിരുകളിൽ ഒന്നും ഒതുങ്ങിയതല്ല ഏത് ഈ ഭക്തി എന്ന് പറഞ്ഞത്. ഭക്തി ഏറ്റവും ചെറിയ കുട്ടിക്ക് ചിലപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ വളരെ ഭക്തി ഉണ്ടാവും. അത് എത്ര ഏജ്ഡ് ആയിട്ട് 90 വയസ്സായിട്ടുള്ള ഒരു വ്യക്തിക്ക് അടക്കം ചിലപ്പോൾ ഭക്തി ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതിന് വയസ്സോ വർഗമോ അതേപോലെ തന്നെ പരിസ്ഥിതിയോ, ചിലവർക്ക് ഇങ്ങനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭക്തി ചെയ്യാം, ചിലവർ ഇതൊന്നും വേണ്ട, അവർ ഏത് പരിസ്ഥിതിയിലും ഭക്തി ചെയ്യും, ഭഗവാനെ വിട്ടിട്ടുള്ള ഒരു കളി ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെയാണ്, അതാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എൻറ്റയർലി ഡിഫറെന്റ് ആണ് ഭൗതികതയിൽ, നമ്മൾ ചിന്തിക്കുന്നതിന്റെ ഒക്കെ അപ്പുറത്താണ്. അതാണ് ഭക്തി സർവദശായിയാണ്, അഹേതുവും, ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ലാതെ. അതാണ് അൾട്ടിമേറ്റ്. നമ്മള് പറയില്ലേ, നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഇത്രയും കാലം നമ്മള് വിചാരിച്ചിരുന്നത് എന്താണ്, ക്ഷേത്രങ്ങളിൽ പോയാ നമ്മളെ വിഷമങ്ങളൊക്കെ ഭഗവാനോട് പറയാ, ഭഗവാൻ ആ കാര്യങ്ങൾ നടത്തി തരും. അപ്പൊ അങ്ങനെ ആയിരുന്നു നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ അത് മനസ്സിലാവണേ. കാരണം ഭക്തി എന്ന് പറയുന്ന യാതൊരു പ്രതീക്ഷയും ഇല്ലാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് ഏത് ഭൗതിക പരിസ്ഥിതിയിലും നമ്മൾ സാധാരണ നമുക്ക് ദുഃഖം വരുമ്പോൾ ചിലപ്പോ ഞാൻ ഭഗവാനെ ഇത്ര ഞാൻ പ്രാർത്ഥിച്ചാണല്ലോ, ഭഗവാൻ എനിക്ക് ഇങ്ങനെയല്ല തന്നതെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും, അല്ലെ? അങ്ങനെ യാതൊരു ചിന്തയില്ലാത്ത ഒരവസ്ഥ. അല്ലെങ്കിൽ നമുക്ക് സന്തോഷങ്ങൾ വരുന്ന സമയത്ത് പിന്നെ നമ്മൾ ഭഗവാനെ മറക്കും, മനസ്സിലായി? അപ്പൊ അങ്ങനത്തെ ഇതൊക്കെ അതിനറിയാം, ഏത് ഭൗതിക പരിസ്ഥിതിയിലും ഭക്തി ചെയ്യാന്നുള്ള ലെവലിലേക്ക് എത്താം. അതാണ് ഭക്തി എന്ന്. ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഭക്തി എന്ന് പറയുന്നത്. ഒരു ശാസ്ത്രമാണ്, അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്.
പിന്നെ മധ്യകാല ഭഗവാൻ ചൈതന്യ സുഹൃത്തും സഹാസ്യമായിരുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് പറഞ്ഞത്. നമ്മള് ഒരു നമുക്കറിയാം, ഒരു ഡോക്ടറിന്റെ മകൻ ഡോക്ടർ ആവില്ല. പക്ഷെ എന്താണ്, ചിന്താഗതി ചിലപ്പോൾ അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കും. ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണൻ എന്ന് പറയുന്ന പോലെ തന്നെ. അപ്പൊ ഇതേപോലെ തന്നെ നമ്മളെ സമ്പ്രദായത്തിലും ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എത്ര ഇതായി കഴിഞ്ഞാലും അവരുള്ളിൽ ചില കരപ്പ നിത്യാനന്ദ പ്രഭു കഴിഞ്ഞിട്ട് പിന്നെ പുരോഹിത വർഗത്തിൽ ഒരു വിഭാഗം. അതിൽ തന്നെ നമുക്കറിയാം, എവിടെ കൂടുതൽ കാര്യങ്ങൾ വരുമ്പോ അവിടെ ചെറിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും അല്ലെ. എല്ലാവർക്കും ഒരു അധികാരം മോഹം വരികയാണ് ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞ ഭക്തിയിൽ അത് നമ്മളെ പിന്നിലോട്ട് നയിക്കും എന്ന് പറഞ്ഞതിന്റെ ഒരു കാരണം അതാണ്. അപ്പൊ അധികാര മോഹം അതെന്ന് പറഞ്ഞ മുക്തിക്കൊക്കെ അപ്പുറമാണ്, അല്ലെങ്കിൽ ഭൗതികതയിലൊക്കെ അപ്പുറമാണ് ഭക്തി. എന്നിരുന്നാലും ചില സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എവിടെ ഗൗഡീയ സംഘടനയിലായാലും അത് സംഭവിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ പുരോഹിത വർഗത്തിന്റെ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അവർ സ്വയം ഗോസ്വാമി ജാതിക്കാരെന്ന് വിളിച്ചു. അപ്പൊ എന്താണ്, നല്ലൊരു വ്യക്തിയുടെ കുടുംബ പരമ്പരയിലാണ് ഞാൻ വന്നത്, അപ്പൊ ഞാൻ പറയണതാണ് ശരി എന്നുള്ള ചിന്താഗതി വളർന്നു വന്നു. അവർ സ്വയം ഗോസ്വാമി ചിന്തക്കാരെന്ന് വിളിക്കും. നിത്യാനന്ദ വംശം എന്നറിയപ്പെടുന്ന തങ്ങൾക്ക് മാത്രം ഭക്തിയുത സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്നവർ വാദിച്ചു. അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ടാണ്. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും, അതാണ് കൃഷ്ണബോധം അല്ലെങ്കിൽ ഇസ്കോന്റെ പ്രവർത്തനം, യാതൊന്നും ഒളിച്ചു വെക്കുന്ന കാര്യമില്ല. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ അൾട്ടിമേറ്റ് നമ്മൾ എന്താണ്, നമ്മൾ മനുഷ്യനാണ് അല്ലെ. നമുക്ക് പലതരം ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മള് പല രീതിയിലുള്ള 4 തരം ന്യൂനതകൾ മനുഷ്യനുള്ളതാണ്. നമ്മൾ അതൊക്കെ കടക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ അനർത്ഥ നിവൃത്തി എന്ന് പറയുന്നത്. ആ ഘട്ടങ്ങൾ കടക്കണ സമയത്തോളം നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അല്ലെങ്കിൽ ആ പ്രഭു അങ്ങനെയാണല്ലോ ചെയ്ത്, ഈ പ്രഭു ഇങ്ങനെയാണല്ലോ ചെയ്ത്, അങ്ങനെ ആ പ്രസ്ഥാനം ശരിയല്ല, ഭഗവാൻ ശരിയല്ല എന്ന് പറഞ്ഞ ലെവലിലേക്ക് നമ്മൾ പോകരുത്. നമ്മളെ ലെവൽ അതാണ്. നമ്മളെല്ലാവരും എത്ര ഉയർന്നാലും ആ മാലിന്യത്തിന്റെ ലെവല് മാറിക്കൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ചില കുറച്ചും കൂടെ പെർഫെക്റ്റ്, എന്നാലും 100% പെർഫെക്ഷൻ ഒരാൾക്ക് ആവാൻ പെട്ടെന്ന് കഴിയില്ല. അപ്പൊ ഇതേപോലെ തന്നെയാണ് നിത്യാനന്ദ പ്രഭു ഒക്കെ ആയിരുന്നു. പക്ഷെ നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാര് പല സെക്ഷൻസ് ഉണ്ട്. പല സെക്ഷൻസ് ഉണ്ട്. അത് ഒരു പരമ്പരയല്ല, അല്ലാതല്ല, അതിനെ കൂടെ കണക്ട് ചെയ്തിട്ടുള്ള കുടുംബ പരമ്പരമുള്ള വ്യക്തികൾ, അവരാണ് പറഞ്ഞ് അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ അത് എല്ലാവർക്കും നടക്കുന്ന ഒരു കാര്യമാണ്. അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന ഗൗഡീയ വൈഷ്ണവന്റെ സമ്പ്രദായത്തിലെ ശക്തമായ ആചാര്യൻ ഈ അവകാശത്തെ തകർത്തു കളയുന്നത് വരെ ഇക്കൂട്ടർ അവരുടെ കൃത്രിമ അധികാരം ചെലുത്തി വന്നിരുന്നു. ഇപ്പൊ ഒരു കൃത്രിമ അധികാരം, ഇല്ലാത്തൊരു അധികാരം അവര് ചെലുത്തി വന്നിരുന്നു. നമുക്കൊരു പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ പൊസിഷൻ വിട്ടുകളയാൻ തോന്നില്ല. അപ്പൊ അവിടെ ഭക്തി പോയി. ആ പൊസിഷന് വേണ്ടി ചിന്തിക്കുന്ന പുരോഹിത വർഗങ്ങൾ നിലവിൽ വന്നു. അപ്പൊ ആരാണത്? ആയ സിസ്റ്റത്തെ, അതെന്നാണ് ഏത് സമയത്തും അതിൻ്റെതായ ആചാര്യന്മാർ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതായത് ഇപ്പൊ പറയുമ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹം അത് പൊളിച്ചു കളഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഠിനമായ സമരം തന്നെ വേണ്ടി വന്നു. പക്ഷെ ഒടുവിൽ വിജയിച്ചു. ഭക്തിയുത സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിക്കപ്പെട്ടു. ആർക്ക് വേണമെങ്കിലും ഭക്തിയുത സേവനങ്ങൾ ചെയ്യും. ഇന്ന വർഗം, ഞാൻ നിത്യാനന്ദ പ്രഭുവിന്റെ പരമ്പരയിൽ ആ വംശ പരമ്പരയിലുള്ള വ്യക്തിയാണ്, എനിക്ക് മാത്രം ഇത് ചെയ്യാൻ കഴിയുള്ളൂ, മറ്റുള്ളവർക്ക് ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമം അവർ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അതൊക്കെ പറയില്ല, ആ കുത്തൊടുക്കില് ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും. ഭക്തി അത് ഒരാൾക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ളതല്ല, അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ആ ശാസ്ത്രം. അതാണ്. അപ്പൊ അതൊന്നുകൂടെ പറഞ്ഞു. അപ്പൊ ഇവിടെയും ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിനു പുറമെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആര് തന്നെയാലും അയാൾ ഒരു ഉത്തമ ബ്രാഹ്മണ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാൻ തുടങ്ങി. അങ്ങനെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം അത്യന്തവും വിജയം തേടി. അപ്പൊ എന്താണ് ക്വാളിഫൈഡ് ആയിട്ടുള്ളത്? നമ്മൾ അതാണ് പറയുന്നത്. നമ്മളറിയാല്ല, വേദവ്യാസന്റെ കഥയായാലും അല്ലെ, അതേപോലെ തന്നെ രത്നാകരനായിട്ടുള്ള വാത്മീകരെ. അപ്പൊ എന്താണ്, അവർക്കൊന്നും ജനനം കൊണ്ടോ മറ്റുള്ള സപ്പോർട്ടോ അല്ല, അവര് ക്വാളിറ്റി ആർജിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ പൊസിഷൻ കിട്ടാണ് ചെയ്യുന്നത് അല്ലെ. നമ്മൾ ബ്രഹ്മാവിന്റെ കഥ വരും പറഞ്ഞാൽ അറിയാം അല്ലെ. ബ്രഹ്മാവും ഒരു പൊസിഷനാണ്, അല്ലാണ്ട്
വേറെ ഇതിന്ന് വരുന്നല്ലേ. എല്ലാവരും ആ പൊസിഷന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ പൊസിഷനിൽ നമ്മൾ എത്തും. അതിന് ജനനത്തിന് വർഗത്തിന്റെ പരിസ്ഥിതിയുടെ കാര്യമില്ല. അത് ക്ലിയർ കട്ട് പറഞ്ഞു തരാണ്. അപ്പൊ ഞാൻ ഈ ജന്മത്തിലാണല്ലോ ഒരു ഡോക്ടർ മകൻ പറയുന്നതാണ്, ഞാൻ ഡോക്ടർ എന്ന് പറയുന്ന പോലെയാണ്, പോലീസിന്റെ മകൻ പോലീസ് എന്ന് പറയുന്ന പോലെയാണ് ഭക്തിയിൽ പാരമ്പര്യം നമ്മളെ പറയുന്നത്. ഭക്തിയിൽ പാരമ്പര്യം ഇല്ല. നമ്മൾ അതിന് പുരാണങ്ങളിൽ എല്ലാ കഥകളും എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവരെ ഒന്നും നമുക്ക് പിടുത്തം കിട്ടൂല. കാരണം എന്താ വെച്ചാൽ അവര് പരമ്പര ഒന്നുമല്ല. പക്ഷെ ഒരു കാര്യം ശരിയാണ്, ഒരു വേറെ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാല് ഒരു ഡോക്ടറിന്റെ മകൻ ഡോക്ടർ ആവാനുള്ള സാധ്യത ഉണ്ട്. കാരണം എന്താണ്, അവനെല്ലാ സപ്പോർട്ടും കിട്ടും. ഒരു എഞ്ചിനീയറിന്റെ മകൻ എഞ്ചിനീയർ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവന് കൂടുതൽ സപ്പോർട്ട് കിട്ടും. അതിന്റെ അർത്ഥം അവൻ അങ്ങനെ ആവണമെന്നല്ല. ഒരു പോലീസിന്റെ മകൻ പോലീസ് ആവണമെന്നില്ല. പക്ഷെ അവന് ചാൻസസ് കിട്ടും. അതിന് വ്യാസദേവന്റെ മകനായിട്ടുള്ള സുഖദേവ ഗോസ്വാമി അല്ലേ, കാരണം ആ ചാൻസസ് കിട്ടണം. പരശുരന്റെ മകനായ വ്യാസവേദൻ അല്ലെ. അപ്പൊ അതൊക്കെ കറക്റ്റാണ്. പക്ഷെ അതിന്റെ അർത്ഥം ഞാൻ അതായി എന്നല്ല. നമ്മൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യണം. അപ്പൊ വർക്ക് ചെയ്ത ഏതൊരു വ്യക്തിക്കും അവൻ ഭക്തനായി മാറും. അവനൊരു ബ്രാഹ്മണനായി ബ്രഹ്മത്തറിയുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ കഴിയും. അതിന് വംശപരമ്പര പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അതാണ് സരസ്വതി ഭക്തി സിദ്ധാന്ത സരസ്വതി പറഞ്ഞ് അത് മനസ്സിലാക്കി ആ സിസ്റ്റത്തെ മാറ്റിക്കളഞ്ഞത്. അദ്ദേഹത്തിന് ഈ നിലയിൽ അടിസ്ഥാനമാക്കി ഇപ്പോൾ ലോകത്തിന്റെ അഥവാ പ്രപഞ്ചത്തിന്റെ ഏത് മൂലയിലുള്ളവർക്കും ഗൗഡീയ വൈഷ്ണവനാകാം എന്ന നിലയിൽ വന്നത്. ആ സിദ്ധാന്തത്തിന്റെ ശരിക്കും അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾക്കറിയാം, നമ്മൾ ബ്രാഹ്മണിക്യ ദീക്ഷയൊക്കെ എടുക്കും. ബ്രാഹ്മണിക്യ ദീക്ഷ എടുക്കുന്ന ചടങ്ങുകളൊക്കെ ഉണ്ട് അല്ലെ നമ്മളിതില്. അപ്പൊ ആ ദീക്ഷകൾ എടുക്കുന്നത് അതിന് പണ്ട് കുറെ വേറെ വല്ല റിസ്ട്രിക്ഷൻസ് ആയിരുന്നു. അത് സിംപ്ലിഫൈ ചെയ്ത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ തീർച്ചയായും ക്വാളിഫൈഡ് ആയി കഴിഞ്ഞു. ആ ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയെ പിന്തിരിക്കാൻ ശ്രമിക്കരുത് എന്ന് പറയുന്നത്. ആ സിസ്റ്റത്തിലേക്ക് ആര് കൊണ്ടുവന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി കൊണ്ടുവരികയാണ് ചെയ്തത്. ഭക്തിയുത സേവനം നടത്തുകയും കൃഷ്ണാബോധം നേടുകയും ചെയ്യുന്നത് ഓരോരുത്തരും ജന്മാവകാശമാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി എടുത്തു പറയുന്നുണ്ട്. പല മതഗ്രന്ഥങ്ങളും ഇതിന് അദ്ദേഹം തെളിവ് നിരത്തുന്നുണ്ട്. അപ്പൊ എന്താണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്? നമ്മുടെ ഉള്ളിലുള്ളതാണ് അല്ലെ. ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ മൗലിക അവകാശമാണത്. അപ്പൊ അതെന്ന് പറഞ്ഞത്. അപ്പൊ ആ കാര്യം അത് ഈവൻ ശ്രീല രൂപ ഗോസ്വാമിയും എടുത്തു പറയുന്നുണ്ട്. എല്ലാ മതഗ്രന്ഥങ്ങളിൽ നിന്നും അദ്ദേഹം തെളിവ് അതിന് അത് കറക്റ്റായിട്ട് നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇന്നവർക്ക് പറ്റുള്ളൂ, ഇന്നവർക്ക് പറ്റില്ല, ഞാൻ ഇതിന്റെ താഴെയാണ് എന്നുള്ള ചിന്താഗതി നമുക്ക് വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്നുള്ള ചിന്താഗതി ഏത് സമയവും നമ്മളിൽ ഉണ്ടാവാം. അതാണ് ഇതിൽ പറയുന്നത്. ഹരേഷ്ണ വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്യാ. ഹരേഷ്ണ. അപ്പൊ നെക്സ്റ്റ്, അപ്പൊ അതിനൊരു ഉദാഹരണം പറയാണ് വസിഷ്ഠൻ ദിലീപനോട് പറയുന്നത്. പത്മപുരാണത്തിൽ നിന്ന് വസിഷ്ഠൻ ദിലീപനോട് പറയുന്ന ഭാഗമാണ് അദ്ദേഹം മുഖ്യമായി ഉദ്ധരിക്കുന്നത്. ആര്? രൂപഗോസ്വാമി. രാജൻ, ഭക്തിയുത സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ ഡിസംബർ തൊട്ട് ജനുവരി വരെയുള്ള പ്രഭാത സ്ഥാനം നടത്താനുള്ള അവകാശം പോലെയാണ്. അപ്പൊ എന്താണ്? അപ്പൊ അതിനൊരു ഉദാഹരണം പറയുന്നു. അത് ഇന്ന വ്യക്തികൾക്കല്ല. അതിന് ഉദാഹരണം എവിടെന്നാ പറഞ്ഞ പത്മപുരാണത്തിൽ തന്നെ എടുത്തിട്ട് ആര് പറഞ്ഞത്? രൂപഗോസ്വാമി പറഞ്ഞു തരുന്നതാണ്. അപ്പൊ രൂപഗോസ്വാമി ഇങ്ങനെ പറഞ്ഞിട്ടടക്കം താഴെ വന്നിരുന്ന രൂപഗോസ്വാമി കഴിഞ്ഞിട്ടാണ് സനാതന ഗോസ്വാമിയും പിന്നെ ജീവഗോസ്വാമി അങ്ങനെ പരമ്പരകൾ വരുന്നത്. അപ്പൊ അതിൽ തന്നെ ചില വിഭാഗങ്ങള് അവരുടെ ആവശ്യത്തിന് വേണ്ടി ഇതിനെ ദുരുപയോഗം ചെയ്യാണ്. അപ്പൊ അതിന് അത് എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. അത് ഇവിടെ നിന്നല്ല, ഏതൊരു സംഘടനയിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ കാണാം. അത് നമുക്ക് തരുന്ന ഇത് നമ്മളോട് എന്തിനത് പറയുന്നത്? കാരണം ഇത് എല്ലായിടത്തും നടക്കാനുള്ള സാധ്യതയാണ്. അത് വെച്ചിട്ട് നമ്മൾ ഭക്തിനെ മെഷർ ചെയ്യരുത്. അത് വ്യക്തിയാണ്. ആ വ്യക്തിനെ വെച്ചിട്ട് ഈ സിസ്റ്റത്തെയോ അല്ലെങ്കിൽ ഭക്തിയെ നമ്മൾ അതാണ് നമ്മളെ ഗ്രന്ഥങ്ങളെ വീണ്ടും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മളെ ഇസ്കോണിലായാലും ചെറിയ ചെറിയ കാര്യങ്ങൾ എല്ലായിടത്തും നടക്കുന്ന പോലെ പല കാര്യങ്ങളും സംഭവിക്കാം. മനസ്സിലെ? എല്ലാവരും അത്ര പ്യൂരിഫൈഡ് 100%ലേക്കൊന്നും എത്തിയവരെ ആയിരിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ സംഘടന തന്നെ ഇങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കരുത്. അതാണ് ഇതിന്റെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് അത് എല്ലാത്തിലുള്ളതാണ്. അത് ഇവിടെ സനാതന ഗോസ്വാമിയുടെ പിൻഗാമികളാണെന്ന്
പറഞ്ഞ് അവര് സൃഷ്ടിച്ചിട്ടുണ്ട കാര്യങ്ങൾ. അപ്പൊ ആ സമയത്തും അങ്ങനെ നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് അതിൽ ഇൻഡയറക്റ്റ് ആയിട്ട്. അപ്പൊ അങ്ങനെയല്ല എന്ന്, കാരണം അതിന് ഉദാഹരണം ഭാഗവതത്തിന്റെ കോട്ടിങ് പറയിച്ചു തരുന്ന രൂപഗോസ്വാമി വസിഷ്ഠന് ദിലീപിനോട് പറയുന്ന കാര്യം, എല്ലാവർക്കും ഭക്തിയുത സേവനം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത് ഒരാളുടെ മൗലിക അവകാശമാണ് എന്നാ പറയുന്നത്. അതേപോലെ തന്നെ സ്കന്ദപുരാണത്തിലുള്ള കോട്ടിങ്ങ പറയുന്നത്. സ്കന്ദപുരാണത്തിൽ കാശിഖണ്ഡം എന്ന ഭാഗത്ത് ഇക്കാര്യത്തിൽ പറയുന്നുണ്ട്. അവിടെ ഇതേപോലെ തന്നെ പറയുന്നത് മയൂരധ്വജം എന്ന രാജ്യത്തെ ശ്രൂതരിൽ നിന്നും താഴെയുള്ള അധികൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുത സേവനത്തിൽ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഏറ്റവും താഴ്ന്ന അവർക്ക് അത് ഭക്തി എങ്ങനെയാണെന്ന് അറിയാത്ത വ്യക്തികളെ അടക്കം എന്ത് ചെയ്യുന്നു, അന്ന് ആ സമയത്ത് സ്കന്ദപുരാണത്തിന്റെ കാലഘട്ടത്തിലും പറയുന്നത് എന്താണ്, കാശികാണ്ഡം എന്ന് പറഞ്ഞ ഭാഗത്ത്, അതായത് മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രന്മാരിലുള്ള താഴെയുള്ള വ്യക്തികളെയും ഉയർത്തി കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് ഇപ്പൊ പ്രഭാസ്വാമി എന്താ ചെയ്യുന്നത്, അവിടെ ചെന്നിട്ട് അമേരിക്കയിൽ അവിടെ ഒക്കെ പോയിട്ട് എന്താ ചെയ്തത് നമുക്കറിയാം അല്ലെ. അത്രയും നികൃഷ്ടമായിട്ട് നമ്മളെ ലെവലിൽ പറഞ്ഞു കഴിഞ്ഞാല്, കാരണം ഈ 4 യമനിയമങ്ങള് നമ്മള് ജനറൽ ആയിട്ട് നമുക്ക് വീണ്ടും അത് അക്സെപ്റ്റൻസ് ആണ് അല്ലെ. നമ്മള് അത് വലിയ ഇഷ്യൂ ഇല്ലാണ്ട് നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ പാശ്ചാത്യ നാടുകളാണ്, അതാണ് അവരുടെ സന്തോഷം. അവർക്ക് മദ്യം ഇത് അങ്ങനത്തെ കാര്യങ്ങളാണ് അവരുടെ ജീവിത ലക്ഷ്യം തന്നെ, അത് തന്നെയാണ് അവരാണ്. അപ്പൊ ഏറ്റവും താഴ്ന്ന ലെവലിലാണ് അവരുടെ ജീവിത രീതി. അത് നമ്മളെ വൈദിക സംസ്കാരത്തെ വെച്ച് നോക്കുമ്പോൾ വളരെ താഴ്ന്ന രീതിയിലുള്ള സംസ്കാരമാണ് അവർക്കിൽ ഉണ്ടായിരുന്നത്. അവരെയാണ് ഉദ്ധരിച്ചു കൊണ്ടുവന്നത്, മനസ്സിലായി. അതാണ് ഈ പോയിന്റ്. അപ്പൊ ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്നുള്ള വിഭാഗം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഭക്തിയിൽ അല്ലെങ്കിൽ വൈദിക സാഹിത്യത്തിലെ അറിവില്ലായ്മ, അജ്ഞതയിൽ അത്തരമുള്ള വ്യക്തികളെയും, അപ്പൊ നമ്മൾ അതിനെ വേറെ രീതിയിലല്ല കാണേണ്ടത്. ഏറ്റവും അറിവില്ലാത്ത വ്യക്തികൾക്കും അറിവിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ ബ്രാഹ്മണനായി മാറി. അതാണ് വാൽമീകി മഹർഷിയുടെ ഇത്രയും വലിയ വാൽമീകിയുടെ കഥ മാത്രം ആലോചിച്ചാൽ മതി, വേറെ നമ്മൾ കൂടുതലും ഒന്നും ആലോചിക്കണം. അതുപോലെ തന്നെ വ്യാസദേവൻ, എല്ലാ പുരാണങ്ങളും രചിച്ച വ്യാസദേവന്റെ കഥ അല്ലെ, ആരാ, മുക്കുവ സ്ത്രീയാണ്. അപ്പൊ അതാണ് അത് മനസ്സിലാക്കേണ്ടത്. ശരിയായ വസ്ത്രം ധരിച്ച്, അപ്പൊ ആ വൈഷ്ണവരെ പറ്റി പറഞ്ഞു, ഇവൻ ശൂദ്രരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആ വൈശ്യരെ കഥ പറയുന്നത്, ശൂദ്രരെ കഥ പറയുന്നതാണ്. ശരിയായ വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയുമായി നിൽക്കുന്ന അവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്ന് തോന്നും. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. ഏത് സ്കന്ദപുരാണത്തിലെ കാശിഖണ്ഡം എന്ന ഭാഗത്ത് പറയുന്നതാണ്. അപ്പൊ അതാണ് ആർക്ക് വേണമെങ്കിലും, അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആർക്ക് വേണമെങ്കിലും ഭക്തിയിലേക്ക് ഉയർന്നു വരാം എന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് എന്താണ്, ഒരു വൈഷ്ണവൻ എന്ന് പറയുമ്പോൾ വൈഷ്ണവന്റെ നെറ്റിയിൽ തിലകം ഉണ്ടായിരിക്കണം, കയ്യിൽ ജപമാല ഉണ്ടായിരിക്കണം, കഴുത്തിൽ തുളസിമാല ഉണ്ടായിരിക്കണം. ഇത് ബേസിക് ആണ് ഒരു വൈഷ്ണവന്റെ ഡ്രസ് കോഡ്. നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇത് എന്തിനാ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മളിൽ തന്നെ ഒരു ആത്മവിശ്വാസം വരികയാണ്. മറ്റുള്ളവരിൽ കാണുമ്പോൾ അവർക്കും ഭഗവാന്റെ നാമം ജപിക്കാനും ആ ഒരു വിശ്വാസം ഉണ്ടാകാനും വേണ്ടിയാണ്. അങ്ങനെ പല ആത്മീയമായിട്ട്, പിന്നെ അതിന്റെ പിറകിൽ കുറെ കാര്യങ്ങളുണ്ട്, ബേസിക് ആയിട്ട് പറയണതാണ്. അപ്പൊ അതാണ് നമ്മൾ പതുക്കെ അനുകരിക്കണം. ആദ്യം നമ്മൾ അനുകരിക്കണം, പിന്നെ നമ്മൾ അത് ജീവിതത്തിന്റെ പാർട്ടായിട്ട് നമ്മളിലേക്ക് വരും. അപ്പൊ അതൊക്കെ നമ്മൾ പതുക്കെ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമ്മളതൊക്കെ പഠിച്ചു കഴിഞ്ഞാണ് അത് ജീവിതത്തിലേക്ക് നമ്മൾ പതുക്കെ കൊണ്ടുവരണം. അത് ഞാൻ പറഞ്ഞ, അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് ഇത് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ നാമജപെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ഇങ്ങനെ വൈഷ്ണവർ സ്വയം ബ്രാഹ്മണനായി തീരുന്നു. വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥം ഈ ആശയത്തെ പിന്താങ്ങുന്നുണ്ട്. അപ്പൊ അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൈഷ്ണവരെന്ന് പറയുമ്പോൾ, വലിയ ആചാര്യന്മാർ എന്ന് പറയുമ്പോൾ അവരെല്ലാ ബുക്കുകളും അല്ലെ, പുരാണങ്ങളും അല്ലെ ഉപനിഷത്തുകളും നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത അത്രയും എന്താ പറയാ ഗ്രന്ഥങ്ങളാണ് നമുക്കുള്ളത് അല്ലെ. വൈദിക ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല, അത്രയധികം ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്. അത് മുഴുവനും പഠിച്ച്, അത് അല്ലാതും അവർ പഠിച്ച് അതിന്റെ വളരെ ടിപ്സ് അതാണ് അവര് ബുക്കുകളായിട്ട് തരുന്നത്. അപ്പൊ ഭക്തിരസാമൃത സിന്ധു ആയാലും ഇപ്പൊ ഹരിഭക്തി വിലാസം എന്ന് പറഞ്ഞത് ഏത് ഗ്രന്ഥമായിക്കോട്ടെ, അതിലും പറയുന്നുണ്ട് ഈ വൈഷ്ണവര് എന്ന് പറയുന്നത് സ്വയം ബ്രാഹ്മണർ തന്നെയാണ്. വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. അപ്പൊ ഇതിലേക്ക് കടന്നു കഴിഞ്ഞാൽ, വൈഷ്ണവ ചിന്താഗതിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ബ്രഹ്മത്തെ അറിയുന്ന വ്യക്തിക്ക് വൈഷ്ണവനാകാനേ കഴിയൂ. രസം ചേർന്ന വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു. അപ്പൊ ആ ഗ്രന്ഥത്തിൽ പറഞ്ഞത് എന്താണ്,
രസം. അപ്പൊ വെള്ളോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അത് രസം. അതില് രസം ചേർത്ത് കഴിഞ്ഞാൽ അത് അതിന്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ്. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് അത് അതിലായി മാറും. ഏത് വൈഷ്ണവന് അവന്റെ ക്വാളിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അവനെന്റെ ബ്രഹ്മാവസ്ഥയിലേക്ക് അവന് കടക്കാൻ കഴിയും. ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയാചാര്യന് ആര് വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയായി മാറ്റാനാകും. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനാകാൻ സാധിക്കും. അപ്പൊ അവിടെ എന്താണ് പറഞ്ഞ, ഒരു ഇൻസ്ട്രക്ടർ വേണം അല്ലെ, ഒരു ആചാര്യൻ വേണം. ഒരു ആചാര്യനും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനൊരു വിശ്വാസിയും അതുപോലെ തന്നെ ഒരു ബ്രാഹ്മണനും ആകാൻ കഴിയും എന്നാ പറയുന്നത്. അപ്പൊ ഇത് മുഴുവൻ എന്താണ് കോട്ടിങ്സ് പറഞ്ഞു തരാണ്, ഓരോ പോയിന്റ്സ് ആയിട്ട്. ഒരു ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ഒരു കുലത്തിന്റെയോ വർഗത്തിന്റെയോ ഒരു രാജ്യത്തിന്റെയോ ഒരു പരിസ്ഥിതിയുടെയോ ബന്ധപ്പെട്ടിട്ടുള്ളതല്ല ബ്രാഹ്മണൻ. ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ഒരു ഭക്തി മാത്രമുള്ള വ്യക്തി ബ്രഹ്മത്തെ അറിഞ്ഞിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതിനുള്ള ഉദാഹരണങ്ങളാണ് പുരാണങ്ങളിൽ വെച്ചിട്ട് നമുക്ക് ഓരോന്നായിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ കൃഷ്ണ ഉദ്ധവരോട് പറയുന്ന ഒരു ഭാഗം പറയുന്നതാണ് ശ്രീമദ് ഭാഗവതത്തിൽ 10ാം സ്കന്ധത്തിൽ 21ാമത്തെ അധ്യായത്തിൽ 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭത്തിൽ ശ്രീരൂപ ഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തെളിവിനായി ഉദ്ധരിക്കുന്നത്. കൃഷ്ണൻ പറയുകയാണ്, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ എങ്ങനെ വേർതിരിക്കാം? ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിൽ എത്തിയവർ പിന്നീട് ഒരിക്കലും ബലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭിമുഖങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന അത്യുന്നതമായ ഏറ്റവും ഉയർന്ന യോഗ്യത, അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ ഭാഗവതത്തിലും പറഞ്ഞ പോയിന്റാണ്. ഏതാണ്? ഒരു യോഗ്യത, അതായത് ശാസ്ത്രങ്ങളിൽ അടിയുറച്ച വിശ്വാസവും തന്റെ ഗുരുവിലും അടിയുറച്ച വിശ്വാസവും ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ യോഗ്യത. ഏത്? ബ്രഹ്മത്തെ അറിയുന്നതിന് വേണ്ടി, ഭഗവാനെ അറിയുന്നതിന് വേണ്ടി എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന ആ കോട്ടിങ്സ് ആണ് ഭാഗവതത്തിൽ 10ാം സ്കന്ധത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, വേറൊന്നുമല്ല ഇതിന്റെ കാര്യം. ഒരു ആചാര്യനെ നമുക്ക് ശാസ്ത്രങ്ങൾ പഠിക്കുക, ആചാര്യൻ പറയുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതക്രമം മാറ്റം വരുത്താം. അതിന് നമുക്ക് എപ്പോഴും പറയുന്നത് ഗുരു, സാധു, ശാസ്ത്ര, ഈ 3 ബേസാണ് നമുക്ക് വൈഷ്ണവനാവാനും അല്ലെങ്കിൽ ബ്രാഹ്മണനാവാനും അല്ലെങ്കിൽ ബ്രഹ്മത്തറിയാനും അല്ലെങ്കിൽ ഒരു ഭക്തനാവാനും വേണ്ടിയിട്ടുള്ള മെയിൻ ക്വാളിഫിക്കേഷൻ. അല്ലാണ്ട് വേറെ ഒന്നുമല്ല, എന്നാണ് പറഞ്ഞു തരുന്നത്. അതേപോലെ ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നു. ഋഷഭദേവൻ പുത്രന്മാരോട് ഭാഗവതത്തിൽ പറയുന്നത്, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. ഇതൊക്കെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അറിയാലോ. ഇപ്പൊ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാമ്യകർമ്മങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ എന്താണ്? നമ്മൾ മരണത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. നമുക്ക് എന്തുകൊണ്ടാണ് മരണം സംഭവിക്കുന്നത്? അതിന്റെ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് നമുക്ക് മരണം സംഭവിക്കുന്നത്? ഹരേ കൃഷ്ണ. എന്തുകൊണ്ട്? മരണങ്ങളുടെ പുനരാവർത്തനമാണ് എൻ്റെ ഒരു ചോദ്യം. എന്തുകൊണ്ട് നമുക്ക് മരണം സംഭവിക്കുന്നു? ഹരേ കൃഷ്ണ. നമ്മളെ കർമ്മങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഈ ഭൂമിയിൽ നമ്മുടെ കർമ്മങ്ങൾ അവസാനിക്കുന്നു. എന്താ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പറഞ്ഞതിനൊന്ന് തിരിച്ചു ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. പിന്നീട് വരുമ്പോൾ നിങ്ങൾ എല്ലാവരും ദീക്ഷയൊക്കെ എടുത്ത് അതിന്റെ പ്രീച്ചിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ, ഭക്തിശാസ്ത്രി കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞ് വരുമ്പോൾ, പബ്ലിക്കായിട്ട് വരുമ്പോ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് വരാം. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് മരണം സംഭവിക്കുന്നത്? ഹരേ കൃഷ്ണ പ്രഭുജി. ശരീരത്തിന് മരണമുണ്ടല്ലോ, ശരീരത്തിന് മരണമുണ്ട്. ഓരോ കർമ്മത്തിന്റെ ഫലമായിട്ട് ഞാൻ ചോദിച്ചത് എന്തുകൊണ്ടാണ് മരണം സംഭവിക്കുന്നത്? ശരീരം ജീർണിക്കുമ്പോൾ. ശരീരം ജീർണിക്കുമ്പോ. അത് ശരി, ഓക്കെ. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള എന്താണ്? കാമ്യകർമ്മങ്ങൾ അല്ലെ.
ഏർപ്പെടുന്നവരുടെ നേട്ടം, ജനന മരണങ്ങളുടെ പുനരാവർത്തനം, അതിൽ തന്നെ അത് ഉൾക്കൊള്ളുന്നുണ്ട്. അതായത് എന്താ പറഞ്ഞത്, നമ്മ മരിക്കുന്നത് എന്തിനാണ്? നമ്മ മരിക്കുന്നത് എന്തിനാണ്? നമ്മ മരിക്കുന്നത് എന്തിനാണ്? ജനിക്കാൻ വേണ്ടി അല്ലേ? പുനരധി മരണം, പുനരധി ജനനം എല്ലാം. നമ്മ ജനിക്കുന്നത് എന്തിനാണ്? ജനിച്ച മരണമുണ്ട്. ശരി, ജനിച്ച മരണമുണ്ട്. മരിക്കുന്നത് എന്തിനാണ്? ജനിക്കുന്നത് എന്തിനാണ്? ജനിക്കുന്നത് ബാക്കി വെച്ച കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിട്ട്. അവിടെ പോയിന്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് പൂർത്തിവെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയമായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടില്ല. അത് ഈ ശരീരം കൊണ്ട് നടക്കില്ല. നമുക്ക് മനസ്സിലായില്ലേ? അത് ഇത്തരം കുറച്ച് ഷോർട്ട് ടൈം സ്പാനിൽ നടക്കില്ല. അപ്പൊ എന്തായത്, ഇത് വിടണം. ഈ ശരീരം വിട്ടിട്ട് നമുക്ക് അടുത്ത ശരീരത്തിലേക്ക് പോയാലോ നമ്മളെ കർമ്മങ്ങൾ പരിപൂർണമാക്കാൻ പറ്റുള്ളൂ. വീണ്ടും അവിടെ ചെന്ന് വീണ്ടും കുറെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യും. അപ്പൊ വീണ്ടും പുനരധി മരണം, പുനരധി ജനനം പറഞ്ഞ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ മരണം എന്ന് പറഞ്ഞത് നമ്മൾ തന്നെ കൊണ്ടുവരുന്നതാണ്. ഈ മരണത്തെയാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. നമുക്ക് ഇനി മരണം വേണ്ട. നമുക്ക് മരണം ഉണ്ടെങ്കിൽ നമ്മൾ ജനിക്കും, കൺഫേം ആണ് അല്ലേ? നമ്മ എന്തിനാണ് മരിക്കുന്ന? എന്തിനാണ് ജനിക്കാൻ? ജനിക്കുന്ന എന്തിനാണ്? മരിക്കാൻ. ഇതുള്ളൂ നമ്മളെ കൺസെപ്റ്റ് ഭൗതിക ലോകത്തിൽ. അപ്പൊ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? അതിന്റെ കാരണം നമ്മളെ ഈ ഇന്ദ്രിയങ്ങളെ പിറകെ പോക്കാണ്, അല്ലെങ്കിൽ നമ്മളെ കർമ്മബന്ധനങ്ങളാണ്. ഈ കർമ്മബന്ധനങ്ങൾ നമ്മൾ അടുത്ത ജന്മത്തിലും ചെയ്യും, പിന്നത്തെ ജന്മത്തിലും ചെയ്യും. അപ്പൊ എന്താ, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതിനെ നിർത്തുക, ഇതാണ് ലക്ഷ്യം. അതാണ് പറയുന്നത്. അതാണ് കാമ്യകർമ്മങ്ങൾ ഏർപ്പെടുന്നവരുടെ നേട്ടം. അപ്പൊ നമുക്ക് കാമ്യകർമ്മങ്ങൾ നിർത്താൻ പറ്റില്ല. ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ്. അതിന് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അത് നമുക്ക് എന്താ, അതിന് നമ്മൾ പതിതമായ ആത്മാക്കൾ. ഇതൊന്നും അറിയാത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമം മാത്രം നമ്മൾ ജപിക്കുക, അറ്റ്ലീസ്റ്റ് മിനിമം. അതാണ് പറയുന്നത്. അതിന് നമ്മൾ അത് ചെയ്തേ പറ്റും. ഹരേർനാമ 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 കേവല നാസ്തൈവ നാസ്തൈവ ഗതിരന്യത എന്ന് ക്ലിയർ കട്ട് നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ ഈ പുനരാവർത്തനത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കും. വാസുദേവന്റെ നേർക്ക് സ്നേഹമെന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായി ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷ നേടാൻ സാധ്യമല്ല. അപ്പൊ ഭക്തി ഇല്ലാതെ, ഭക്തിയുടെ സേവനം നമ്മള് സാധന ഭക്തിയിലൂടെയോ അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലൂടെ ആണെങ്കിലും നമ്മൾ ഡെവലപ്പ് ചെയ്യാത്തിടത്തോളം കാലം ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോ കിങ്കരന്മാരാണ് ശരിക്കും അവര്, അല്ലെ? കാരണം ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിപ്പിക്കാൻ നമ്മളെ കൊണ്ട്, നിയമങ്ങൾ പാലിപ്പിക്കാൻ വേണ്ടി അവരാണ് അവര് അത്രയും പവർഫുൾ ആണ്, അത്രയും കൺട്രോളർ ആണ് അവര്. അത് അവരൊക്കെ രക്ഷ നേടാൻ കഴിയില്ല. അത് കാരണം കൊണ്ടാണ് ഭഗവാൻ അവർ ആ പൊസിഷന് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, നമുക്ക് വേണമെങ്കിൽ ആ പൊസിഷനിലേക്കൊക്കെ വേണമെങ്കിൽ എത്താം. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ബദ്ധശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദുഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ വർണ്ണാശ്രമ തത്വങ്ങൾ എന്തിനു വേണ്ടിയാണ്? അൾട്ടിമേറ്റ് എന്താണ്? ഭഗവാനിലേക്ക് എത്താനുള്ളതാണ്. അത് ചെയ്യാതെ ആചാര്യപ്രിയന്മാരെന്ന് പറയും ചിലവര്, അല്ലെ? ആചാരം മാത്രം ചെയ്യും. അവർ ഇന്നത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഈ വിളക്ക് ഇങ്ങനെ കത്തിക്കാൻ പാടില്ല, വിളക്ക് അങ്ങനെ കത്തിക്കണം, സമ്മതിച്ചു, അതിന് കുഴപ്പമൊന്നുമല്ല. പക്ഷെ ഇതിന് അൾട്ടിമേറ്റ് ഒരു റിസൾട്ട് ഉണ്ട്. അവിടെ എത്താത്തിടത്തോളം കാലം അത് കാര്യമില്ല. അതാണ് പറഞ്ഞത്, ആ മനുഷ്യരൂപത്തെ ദൂഷിപ്പിക്കും. അപ്പൊ അതിന്റെ ലക്ഷ്യം, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ആ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതിന് നമ്മൾ നാമം ജപിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചതിന്റെ ആൻസർ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞിരിക്കണം, അല്ലാണ്ട് കാര്യമില്ല. അപ്പൊ അതിന്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്, അത് അൾട്ടിമേറ്റ് നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുക. അല്ലാത്തടത്തോളം കാലം അതുകൊണ്ട് ഒരു കാര്യമില്ല എന്നാണ് പറഞ്ഞത്. മനുഷ്യരൂപത്തെ ദുഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കരഭാജന മുനി നിമി മഹാരാജാവിനോട് പറയുന്നു, ഖരാജമുനി നിമി മഹാരാജാവിനോട് പറയുന്നു, രാജൻ വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായ നിയുദ്ധ ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാദാരന്ധങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ മുക്തമായി തീരുന്നു. മഹർഷിമാരുടെ പൂർവ്വപിതാക്കളോടും ഇത്തരം ജീവാത്മാക്കളോടോ കുടുംബത്തോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. അതായത്
അതിന് ഭഗവാനോട് ലാസ്റ്റ് എന്നിട്ട് സർവധർമ്മ പരിത്യജ. നമ്മ എപ്പോഴും പറയുന്നത് ധർമ്മത്തെയാണ് പരിത്യജിക്കാൻ പറയുന്നത്, അല്ലാണ്ട് അധർമ്മത്തെ അല്ല ഭഗവാൻ പറയുന്നത്. അപ്പൊ ആ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ധർമ്മം എന്ന് പറഞ്ഞാൽ കടമുണ്ട്. നമ്മൾ ജീവിതത്തിലേക്ക് ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ പലതരം കടങ്ങളാണ്. തൊട്ടേനും പിടിച്ചേനും കടാണ്. നമ്മുടെ ശരീരം തന്നെ കടമെടുക്കാണ് നമ്മൾ, അല്ലെ? പഞ്ചഭൂതം കൊണ്ടാണ്. നമുക്ക് ഈ ലോകത്ത് എന്താണോ ഒന്നുമില്ല. നമ്മളെ ശരീരം തന്നെ പഞ്ചഭൂത നിർമ്മിതമാണ്, അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ഏതൊക്കെയുണ്ട് മഹർഷിമാരോട്, നമ്മൾ ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിക്കുന്ന മഹർഷിമാരോട്, പൂർവ്വ പിതാക്കന്മാരോട്, അല്ലെ? നമ്മുടെ ജനനം എന്താന്ന് അച്ഛൻ, അമ്മ, നമ്മുടെ ബന്ധുമിത്രാദികൾ, ഇവരുള്ള കാരണം കൊണ്ടാണ്. അവരെ ബന്ധുക്കൾ, അവരുടെ സ്വത്തുക്കൾ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെ? അവരോടുള്ള കടം. അതേപോലെ തന്നെ നമ്മളെ ചുറ്റുപാടുള്ള ജീവാത്മാക്കള്, ജീവജാലങ്ങള്, 84 ലക്ഷം എത്രയെന്ന് അറിയില്ല, ഇവരോടൊക്കെ കടപ്പെട്ട് നമ്മൾ സമൂഹത്തോട്, രാഷ്ട്രത്തോട്, ഇതിനൊക്കെ കടം നമുക്കുണ്ട് എന്ന് പറയുന്നത്. അതെന്താണ്? ശരിക്കും ഭഗവാനിലേക്ക് സറണ്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കടത്തിന്റെ ആവശ്യം അല്ലാത്തടത്തോളം കാലം ഈ കടം നമ്മൾക്ക് നിലനിൽക്കും. ഈ കടങ്ങൾ നമ്മൾ വീട്ടുകയും വേണം. പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിയുത സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ. കാരണം നമ്മള് പ്രാശ്ചിത്ത കർമ്മങ്ങളുണ്ട്. ചില തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ പ്രാശ്ചിത്ത കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ എന്താണ്, ഭഗവാന്റെ കാര്യത്തിൽ മാത്രം നമുക്ക് എക്സംഷൻ ഉണ്ട്. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. ഭഗവാനോട് എന്ത് ചെയ്താലും അത് അക്സെപ്റ്റബിൾ ആണ്. കാരണം എന്ത് ചെയ്യുന്ന, തെറ്റ് ചെയ്യാന്നല്ല അതിന്റെ അർത്ഥം. കാരണം എന്താ വെച്ചാൽ തെറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സംഭവം ഇല്ല ഭഗവാന് വേണ്ടി. കാരണം ഭഗവാനും തമ്മിലുള്ള കണക്ഷൻ അതാണ്. ബാക്കി എല്ലാത്തിനും പാശ്ചാത്യ കർമ്മങ്ങളും അതിന്റെ രീതിയിലുള്ള കാര്യങ്ങളല്ലാതെ ഉണ്ട്. ഭഗവാന്റെ കാര്യത്തിൽ അതില്ല. അതാണ് നമ്മൾ ഭഗവാനെ തന്നെ കൂടുതൽ സറണ്ടർ ആവണം എന്ന് പറയുന്നതിന്റെ കാരണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളില്ല. ധർമ്മത്തെ അടക്കം നമുക്ക് പരിത്യജിക്കാം. പക്ഷെ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. അതിനു വേണ്ടിയാണ് വർണ്ണാശ്രമം. ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിന് വേണ്ടിയിട്ടാണ് വർണ്ണാശ്രമങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ആ സ്റ്റെപ്പ് കയറിയിരുന്ന് അവിടെ നിൽക്കാന്നല്ല. നമ്മൾ 18ാം പടിയിൽ നിന്ന് എന്ത് കാര്യമില്ല. അപ്പുറത്തേക്ക് കാലെടുത്ത് വെക്കണം നമ്മൾ. എന്നാലേ ശബരിമല ശാസ്താവിനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഈ സ്റ്റെപ്പുകൾ നമുക്ക് വന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനിലേക്കാണ്. അതാണ് പറയുന്നത്. പിന്നെ അടുത്തത്, ഭഗവാൻ നൽകുന്ന ഉറപ്പ്, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ അഭയം നേടുക, എല്ലാ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാമെന്ന ഞാൻ ഉറപ്പ് തരുന്നു. അത് ലാസ്റ്റ് ഇപ്പൊ പറഞ്ഞ ശ്ലോകം തന്നെ. കാരണം സർവധർമ്മം പരിത്യജ്യ മാമേക ശരണം വ്രജ എന്ന് പറഞ്ഞു. എന്നാൽ ഭഗവത്ഗീതയിൽ പറയുന്നു, ഭഗവാൻ സ്വ അർപ്പണം ചെയ്യുന്നതിനാൽ പിന്നീട് കടമകൾ നിറവേറ്റാൻ സാധിക്കില്ല എന്ന് ചിലർ ചിന്തിച്ചേക്കാം. പക്ഷെ ഭഗവാൻ ആവർത്തിച്ച് പറഞ്ഞു, സംശയിക്കേണ്ട, മറ്റുള്ള പ്രവർത്തനം ഉപേക്ഷിക്കുന്നതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും തെറ്റി സംഭവിച്ചാൽ ഞാൻ നിനക്കത് പൂർണ്ണ സംരക്ഷണം നൽകും. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവതിൽ ഉറപ്പുന്നില്ല. അപ്പൊ എന്താ പറയണത്? എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നീ അതിനെപ്പറ്റി, അപ്പൊ ആ ഭക്തനുണ്ടാവാവുന്ന, പിന്നെ ഞാൻ ആയ ധർമ്മം ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കടം തീർത്തില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട. എല്ലാ പുണ്യവും പാപങ്ങളും പിന്നെ ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നാ പറയുന്നത്. അത് ഭഗവാൻ നൽകുന്നു. അതാണ് അൾട്ടിമേറ്റ് പരിശുദ്ധി ഭക്തി. നമ്മൾ എന്താണ് പറഞ്ഞത്? പരിശുദ്ധി, ഭക്തിയുടെ പരിശുദ്ധിനെ പറ്റി പറഞ്ഞു. ഭക്തിയുടെ പരിശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ആയ ഭഗവാനിൽ സറണ്ടർ ആവാ. അതാണ് പറയുന്നത്. അതേവരെ നമ്മള് അതിനു വേണ്ടിയിട്ടുള്ള യാത്ര മാത്രമായിരിക്കും. അപ്പൊ ബാക്കിയൊക്കെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്യസ്ഥാനം എന്ന് പറഞ്ഞത് ഭഗവാൻ. അതാണ് ലാസ്റ്റ് ശ്ലോകത്തിൽ കൊണ്ട് ഭഗവാൻ പറയുന്നത്. അതിനെ മുന്നൊന്നും പറഞ്ഞില്ല. അതിനെ മുന്നൊക്കെ കർമ്മയോഗമൊക്കെയാണ് പറഞ്ഞു തരുന്നത്, അല്ലെ? അർജുനോട് യുദ്ധം ചെയ്യാനൊക്കെയാണ് പറയുന്നത്. മനസ്സിലായി? അത് കഴിഞ്ഞിട്ട് ഇതല്ലാതെ നിർത്തിക്കോളാൻ എന്ന് പറയുന്നുണ്ട് ലാസ്റ്റ്. കാരണം അതാണ് ഭഗവാൻ. പിന്നെ ഭഗവാൻ, അതാണ് അർജുന സറണ്ടർ ആവുന്ന ഒരു പോയിന്റ് എത്തുന്നുണ്ട്. അർജുന സറണ്ടർ ആയി കഴിയുമ്പോഴാണ് പിന്നെയാണ് ഭഗവാൻ ഏറ്റെടുക്കുക. നമ്മളെല്ലാ കാര്യങ്ങളും, നമ്മളെല്ലാ പുരാണങ്ങളും, എല്ലാ കഥാപാത്രങ്ങളെയും നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ശ്രദ്ധിക്കാം, ഭഗവാനിൽ സറണ്ടർ ആയി കഴിഞ്ഞാൽ അതേവരെയും നമ്മൾക്ക് തരും ഭഗവാൻ. നമ്മ ഇന്ന് ഭഗവാനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭഗവാൻ ഏറ്റെടുത്തുന്ന ഭഗവാൻ ഗ്യാരണ്ടി തരുന്നതാണ് ഈ ശ്ലോകം. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ അതാണ് പരിശുദ്ധി. അതാണ് ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ 100%. ബാക്കി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ജയിക്കും, അർജുൻ ചിന്തിക്കുന്നില്ല ഞാൻ ജയിക്കുമെന്നോ ഞാൻ തോൽക്കുമെന്നോ എനിക്ക് അതുപോലെ തന്നെ രാജ്യം കിട്ടുന്നോ, ഇതൊന്നും ചിന്തിക്കാതെ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്യാം. അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യാം. അതാണ് ഭക്തിയുത സേവനത്തിന്റെ പരിശുദ്ധി. അതാണ് നമ്മള് ഇത് പറയുമ്പോ നിഷ്കാമ കർമ്മം എന്ന് പറയും, അല്ലെ? ഒന്നും പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യാം. അതാണ് ഭക്തിയുത സേവനത്തിന്റെ പരിശുദ്ധി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇട്ടുണ്ടായിരുന്നു ഞാൻ 5 ഇട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ.
പറഞ്ഞതിൽ വല്ല ഡൗട്ട് ഉണ്ടോ? ഇല്ല. ക്ലിയർ അല്ലേ? ഇതിന്റെ 4 വരെ ഇട്ടോളൂ അല്ലേ? സോറി. ഓക്കെ ഓക്കെ ഹരേ കൃഷ്ണ. അതെ. ക്വസ്റ്റ്യൻ ഇടണോ? ആ ക്വസ്റ്റ്യൻ ഇട്ടോ മാതാജി. ഓക്കെ മാം. അപ്പൊ തന്നെ നമുക്ക് ഇപ്പൊ സമയം ഉണ്ടല്ലോ, 10 മിനിറ്റ് ഉണ്ടല്ലോ, നമുക്ക് ആൻസറും ചെയ്ത് പോവാം. ഇത് ചെറിയൊരു അധ്യായമാണ്, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് കഴിഞ്ഞത്. അതെ അതെ, ചെറുതാണ്. ഒരു 3-4 ചാപ്റ്ററിന്റെ ഇട്ട് വെച്ചോ, അപ്പൊ പിന്നെ നമുക്ക് മിസ്സിങ് വരും. ഞാൻ ഇട്ടിട്ടുണ്ട്. ഹരേഷ്ണ നോക്കിക്കാരും 5, 6 ഇട്ടുണ്ട് പ്രഭു. ഇട്ടല്ലേ? ഞാനും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. 5-ാമത്തിൽ എന്താ പറയുന്നത്? 5-ാമത്തെ അതില് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ഭൗതിക പരിഗണനകൾക്കെല്ലാം അപ്പുറത്തായത് എന്താണ്? എന്താണ് ഭൗതിക പരിഗണനയ്ക്ക് അപ്പുറത്തായിട്ടുള്ളത്? എന്താണ് ഭൗതിക പരിഗണനയ്ക്ക് അപ്പുറത്തായത്? എന്താണ്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം അല്ലെ? ഭക്തിയുത സേവനമാണ് ഭൗതിക പരിഗണനക്കൊക്കെ അപ്പുറത്താണ്. അപ്പൊ ഭക്തിയുത സേവനം സ്റ്റാർട്ട് ചെയ്യുന്നത് ഭൗതികത്തിന് ഭൗതിക ലെവല് വിടുമ്പോഴാണ് ശരിക്കും ഭക്തിയുത സേവനം നമ്മൾ സ്റ്റാർട്ടാവുന്നത്. അപ്പൊ നമ്മള് ആ ലെവലിലേക്ക് എല്ലാവരും നല്ല പറഞ്ഞത്, ജനറൽ ആയിട്ട് പറഞ്ഞതാണ് കേട്ടാ. നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, വലിയ വലിയ ഭക്തന്മാരായിരിക്കും. ഞാൻ എന്റെ ജനറൽ വ്യൂവിൽ പറഞ്ഞാണ്. കാരണം നമ്മള് അതിലേക്കുള്ള യാത്ര മാത്രമാണ് ചെയ്യുന്നത്. അടുത്തത് എന്താണ്? ശ്രീമദ് ഭാഗവതത്തിന്റെ ഭക്തിയുത സേവനത്തെ കുറിച്ച് എന്താണ് പറയുന്നത് അല്ലെ? എന്താ പറയുന്നത്? എന്താ പറയണത്? ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെ വർഗത്തിന്റെയോ ഇതിന്റെ ഒന്നിലുള്ളതല്ല ശരിക്കും എന്താണ്? പരിസ്ഥിതി 4 അതിരുകളിൽ ഒതുങ്ങുന്നതല്ല ഏത്? ഈ ഭക്തിയുത സേവനം. നമ്മളൊരു സർക്കിൾ ഉണ്ടാക്കിയത് അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നതല്ല ഭക്തിയുത സേവനം. അതാ പറയുന്നത്. അത് രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിസ്ഥിതിയുടെയോ 4 അതിരുകളിൽ ഉൾക്കൊള്ളുന്നതല്ല, ഒതുങ്ങുന്നതല്ല ഭക്തിയുത സേവനം. അതാണ് ഭാഗവതത്തിലെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന രാജ്യക്കാർക്ക് പറ്റുള്ളൂ, അമേരിക്കക്കാർക്ക് പറ്റില്ല, ഇന്ത്യക്കാർക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ സമൂഹത്തിന് പറ്റുള്ളൂ, ഈ വർഗത്തിന് പറ്റുള്ളൂ, ഈ പരിസ്ഥിതിയിലേ പറ്റുള്ളൂ. അതിന് നമ്മൾ നാമം ജപിക്കുമ്പോൾ പറഞ്ഞ ഏത് സമയത്തും ചെയ്യാന്നാ പറയുന്നത് അല്ലേ? പിന്നെ ശരി, അതൊക്കെ നല്ല അതില് ബാക്കി മിനിമം കാര്യം, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ എല്ലാ കാര്യങ്ങളും അതിന് സപ്പോർട്ടിങ്ങളാ. അത് ചെയ്താൽ കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെന്റ്സ് കൂടിക്കൊണ്ടിരിക്കും. അതിന്റെ അർത്ഥം നമ്മൾ ചെയ്യാതിരിക്കല്ല. ഞാൻ ഇന്ന കാര്യങ്ങൾ ഉണ്ടായാലോ, ഭഗവാൻ ഇന്ന കാര്യങ്ങൾ തന്നാലേ ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുള്ളൂ എന്നൊക്കെ പറയുന്ന രീതി. അല്ലെങ്കിൽ ഇന്ന അവസരങ്ങൾ ഉണ്ടായാലും ഇന്ന രീതിയിൽ ആയിക്കഴിഞ്ഞാലോ ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുള്ളൂ എന്ന് പറയുന്നതൊക്കെ അതൊക്കെ തെറ്റാണ്. അതാണ് പറഞ്ഞത്. അത് രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെ ഒന്നല്ല. പിന്നെ അടുത്ത് നിത്യാനന്ദ വംശം എന്നറിയപ്പെടുന്നത് ആരെയാണ്? നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരൻ. നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരെയാണ് നിത്യാനന്ദ വംശം എന്ന് പറയപ്പെടുന്നത്. അവരെന്താ ചെയ്തത്? അവരെന്താ ചെയ്തത്?
നിത്യാനന്ദ വംശം എന്ന പേരിലൊരു ആ ഒരു നിത്യാനന്ദ വംശം എന്ന് പറഞ്ഞ കുറച്ച് അതില് നിത്യാനന്ദ കുറച്ച് പേര് എന്ത് ചെയ്ത് നിത്യാനന്ദ വംശം എന്ന് പറഞ്ഞിട്ട് അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അല്ലെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് അവര് പറഞ്ഞ് ഞങ്ങളാണ് ഭക്തിയുദ്ധ സേവനം ചെയ്യപ്പെട്ടിട്ടുള്ളത് അതിന് വേണ്ടിട്ട്. അപ്പൊ അതാണ് അത് പറഞ്ഞത്. അടുത്തത്, ഭക്തിയുദ്ധ സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയിലെന്ന് സ്ഥാപിക്കപ്പെട്ടത് ആര് മുഖാന്തരമാണ്? അതായത് സരസ്വതി ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അദ്ദേഹം ആരാണ്? ശ്രീല പ്രഭുപാദരുടെ ഗുരു. ശ്രീല പ്രഭുപാദ സ്വാമിയുടെ ഗുരുവാണ് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. ഓക്കെ. അടുത്തത്, പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപിനോട് പറയുന്നത് എന്താണ്? ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതിനൊരു ഉദാഹരണ സഹിതം പറയാണ് മേഘമാസത്തിൽ ഡിസംബർ ടു ജനുവരി പ്രഭാത സ്ഥാനം നടത്താനുള്ള അവകാശം പോലെയാണ് ഏത് ഭക്തിയുദ്ധ സേവനം എന്ന് പറയുന്നത്. അപ്പൊ അതിന് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവണേ, കാരണം അതിന് വേറൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഭക്തിയുദ്ധ സേവനങ്ങള് ചെയ്യാം. അടുത്തത്, സ്കന്ദപുരാണത്തിൽ കാശിഖണ്ഡം എന്ന ഭാഗത്ത് പറയുന്നത് എന്താണ്? അതെന്താ പറയുന്നത്? വൈദിക സാഹിത്യത്തിൽ അറിയില്ലാത്ത വ്യക്തിയെ പോലും ഭക്തിയുദ്ധ സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. അതായത് പറയുന്നത് എന്താണ്? മയൂരധ്വജം അല്ലെ, സ്കന്ദപുരാണത്തിൽ പറയുന്നത് മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രരിലും താഴെയുള്ള അധകൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുദ്ധ സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ശരിയായ വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയുമായി നിൽക്കുന്നവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്നും വന്നവരാണെന്നേ തോന്നൂ. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് പറഞ്ഞത് അല്ലേ, കാരണം നമ്മള് അത് നമുക്കറിയാം, തുളസിമാലയുടെയും അതേപോലെ തന്നെ ജപമാലയും തിലകത്തിന്റെ ഒക്കെ പവർഫുൾ ആത്മീയ ലോകത്തിലുള്ള അതിന്റെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ അത് ചെയ്തു പോകണം. നമ്മൾ അതിൽ നിന്ന് അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അറ്റ്ലീസ്റ്റ് നമ്മൾ തിലകം ധരിക്കണം. കുളിച്ചു കഴിഞ്ഞാൽ അത് നമ്മളൊരു പാട്ടാക്കി മാറ്റാം. ജപിക്കുക, തുളസിമാല സമയാൽക്കഴിഞ്ഞ് തുളസിമാല ധരിക്കുക. അതൊക്കെ നമ്മൾ വീണ്ടും പ്യൂരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിയാതെ തന്നെ നമ്മളൊരു ജീവിതത്തിന്റെ പാർട്ടായിട്ട് മാറ്റാം. അപ്പൊ അതാണ് പറഞ്ഞ ശൂദ്രന്മാരെ താഴെയുള്ള അധികൃത വർഗത്തിൽപ്പെട്ടവരെയും വൈഷ്ണവത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ. അടുത്തത്, രസം ചേർന്ന വെള്ളോട് സ്വർണമാകുന്നത് പോലെ ഏതൊന്ന് വിശദമാക്കുക അല്ലെ. വൈഷ്ണവ ചിന്താഗതിയിൽ ചേരുന്ന ഏതൊരു വ്യക്തിയും ബ്രഹ്മത്തെ അറിയുന്നവനാകും, ബ്രാഹ്മണനാകും. അത് ഇതിൽ പറയുന്നത് ഹരിഭക്ത വിലാസത്തിലാണ് അല്ലെ. ഹരിഭക്ത വിലാസം സനാതന ഗോസ്വാമിയുടെ ഒരു ഗ്രന്ഥമാണ് അല്ലെ, സഹഗ്രന്ഥമാണ് ഹരിഭക്ത വിലാസം. അപ്പൊ അതില് പറയുന്നതാണ്, എന്താ പറയുന്നത്? വൈഷ്ണവ ചിന്താഗതിയിലേക്ക് വരുന്ന ഏതൊരു വ്യക്തിയും ബ്രഹ്മത്തെ അറിയുന്നവനാകും. അതെ, വൈഷ്ണവ ചിന്താഗതിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ബ്രഹ്മത്തെ അറിയുന്നവനായി തീരും എന്നാ പറയുന്നത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അതിനെ കമ്പാരിസൺ ചെയ്യണ രസം ചേർന്ന വെള്ളോട് സ്വർണമാകുന്നത് പോലെ. അടുത്തത്, ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 21-ാം അധ്യായം 2-ാം ശ്ലോകത്തില് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന ഇത് വിശദമാക്കുക. എന്താ പറയുന്നത്? യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. ഹരേ കൃഷ്ണ.
അരേ അപ്പൊ യോഗ്യത, ഒരു ഭക്തിയുത സേവനത്തിന്റെ യോഗ്യതയെ പറ്റി കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നതാണ് അല്ലെ. അപ്പൊ ഇതില് എന്താ യോഗ്യത എന്ന് പറയുമ്പോൾ, നമ്മള് ഭക്തിയിലേക്ക് ഉയർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഭൗതികമായിട്ടുള്ള ഒരു കാര്യവും ചിന്തിക്കില്ല, പ്രാർത്ഥിക്കില്ല. അതാണ് ഫസ്റ്റ്. നമുക്ക് ഇപ്പോഴും പല കാര്യങ്ങളും മുഴുവനായിട്ടില്ല, അത് സമയം പിടിക്കും. പക്ഷെ പോയിന്റ് അതാണ്, അവിടെ എത്തുമ്പോൾ, അവിടേക്ക് എത്താണ്ട സമയമാകുമ്പോഴേക്കും എന്താണ്, നമ്മൾ പിന്നെ ഈ ഭൗതിക കാര്യങ്ങളിലോ കർമ്മങ്ങളിലോ ഒന്നും നമ്മൾ അഭയം തേടുകയില്ല. അതൊന്നും നമ്മുടെ കാര്യമെല്ലാം നമ്മൾ ചിന്തിച്ചു തുടങ്ങും. അവിടെ നിന്നാണ് പിന്നെ ഭക്തിയുത സേവനത്തിൽ ഉറക്കുന്നത് നമ്മൾ. പിന്നെയാണ് നമ്മൾ ആചാര്യന്മാരെയും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുന്നത്. അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അതാണ് പറഞ്ഞ യോഗ്യതനെ പറ്റി പറയണാണ് ശരിക്കും ഭക്തി. അപ്പൊ നമ്മള് പഠിക്കും തോറും നമുക്ക് മനസ്സിലാവണ, നമ്മള് വേറെ രീതിയിൽ പറഞ്ഞ നമ്മളെ തന്നെ താത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ വിചാരിക്കും നമ്മൾ വലിയ ഭക്തരാണ്, ചന്ദനൊക്കെ ഇട്ട് കുളിയൊക്കെ തൊട്ട് ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ വലിയ ഭക്തരാണ്. നമുക്കിപ്പോ മനസ്സിലാവണേ നമ്മള് താഴാണ്. അതാണ് ചൈതന്യ മഹാപ്രഭു ദാസാന ദാസാന ദാസ. നമ്മള് അവിനയം വീണ്ടും വീണ്ടും താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് നമ്മള്. അതാണ് ഭക്തൻ ഉയരും തോറും അവന്റെ വിനയം കൂടിക്കൊണ്ടിരിക്കുക പറയാം. അതാണ് ഇതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മീനിങ്. ഹരേ കൃഷ്ണ. അടുത്ത ചോദ്യം എന്താണ്? ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നത് അല്ലെ, എന്താ പറയുന്നത്? കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വാസുദേവന്റെ നേർക്ക് സ്നേഹമെന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യവുമല്ല. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായി ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ബദ്ധശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദുഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു, ഇതിലൊരു വേർഡ് ശ്രദ്ധിച്ചാൽ, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളാണ്. നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്, നമ്മളെ നേട്ടം എന്ന് പറഞ്ഞത് നമുക്ക് ജനന മരണങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. ജനിക്കും മരിക്കും, ജനിക്കും മരിക്കും, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അപ്പൊ അതീന്ന് രക്ഷ നേടാം, അതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വർണ്ണാശ്രമ ധർമ്മങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അതും ചെയ്തിട്ട് അതിന്റെ അപ്പുറത്തേക്ക് കടന്നിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരൂപം കിട്ടിയിട്ട് കാര്യമില്ല എന്നാ പറയുന്നത്. അടുത്ത് കരഭാജന മുനി അല്ലെ, നിമി മഹാരാജാവിനോട് പറയുന്നത് എന്ത്? ഭാഗവത 5:41 കരഭാജന മുനി നിമി മഹാരാജാവിനോട് പറയുന്നത്. അടുത്തത് രാജൻ, വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണവിമുക്തനായി തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിയുത സേവന നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് വർണ്ണാശ്രമക്കനുസൃതമായി നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെ, അപ്പൊ അത് നമ്മൾ തിരിച്ചെടുക്കാം. കാരണം എന്താണ്, നമുക്ക് അതേവരെയും നമുക്ക് ധർമ്മങ്ങളുണ്ട്. ഭഗവാനിൽ എത്താത്തിടത്തോളം കാലം നമുക്ക് ധർമ്മങ്ങളുണ്ട്. ഞാൻ നാമം ജപിക്കുന്നുണ്ട്, അത് കാരണം എനിക്കൊന്നും ചെയ്യേണ്ടെന്നല്ല, മനസ്സിലായില്ലേ? അതായത് നമ്മൾ അത് തിരിച്ചു പറയണം. അതായത് അവിടെ എത്തുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാ ധർമ്മങ്ങളും നമുക്ക് ഉപേക്ഷിക്കാം. അർജുനൻ ആദ്യം പറഞ്ഞു എനിക്കൊന്നും വേണ്ട, ഞാൻ പോയിട്ട് തപസ് ചെയ്തോണ്ടെന്ന് പറയുന്നുണ്ട് അല്ലെ, ഭഗവതിയുടെ സ്റ്റാർട്ടിങ്ങില്. ഭഗവാൻ പറഞ്ഞു അത് ശരിയല്ല, മനസ്സിലായ? അപ്പൊ അവിടെ എത്തുന്ന വരെ നമുക്ക് നിയുക്ത ധർമ്മങ്ങൾ ഉണ്ട്. അതിൽ പറഞ്ഞു അതൊന്നും കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരണം. മഹർഷിമാരോടുള്ളത്, പൂർവ്വ പിതാക്കന്മാരോടുള്ളത്, ഇതര ജീവാത്മാക്കളോടുള്ളത്, കുടുംബത്തോടുള്ളത്, സമൂഹത്തോടുള്ളത്, ഇതൊക്കെ നമുക്ക് നമ്മുടെ നിയുക്ത കർമ്മങ്ങളാണ്. നമ്മൾ കടമാണ് അവർക്ക് എടുത്തിട്ടുള്ള കടം നമ്മൾ വീട്ടണം. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അത് പിന്നെ ഭഗവാനിൽ സറണ്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ആവശ്യമില്ല. ഇതിനു വേണ്ടി ഭഗവാനിലേക്ക് സറണ്ടർ ആവാനുള്ള ഒരു പ്രാക്ടീസ് ആണ് ഇത് മുഴുവൻ. അതാണ് ശരിക്കും വേദങ്ങളും അതേപോലെ തന്നെ ഈ വർണ്ണാശ്രമ ധർമ്മങ്ങളൊക്കെ പറയുന്നത്.
പാപകർമ്മങ്ങൾ മുക്തി വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതില്ല. ഭക്തിയുദ്ധ സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞ് ഇതൊക്കെ വിടാം. അവിടെ പിന്നെ തെറ്റ് പറ്റി ശരി എന്നുള്ള സബ്ജക്റ്റേ ഇല്ല. എല്ലാതും ശരി മാത്രമായി മാറാണ് നമ്മള്. അടുത്തത് ക്വസ്റ്റ്യൻ. അടുത്തെന്താ? ഭഗവാൻ ഭഗവത്ഗീതയിൽ 1866 നൽകുന്ന ഉറപ്പ് എന്താണത്? എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ ഞാൻ ഉറപ്പ് തരുന്നു. ഹരേ കൃഷ്ണ. അല്ലെ? അതായത് സർവധർമ്മം പരിത്യജ മാമേക ശരണം വ്രജ അഹം തോ സർവ പാപേഭ്യോ മോക്ഷിഷ്യാമി മാ ശുചഃ. സർവധർമ്മം ത്യജിച്ച് എന്നിൽ ശരണം നേടുക, ഞാൻ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അപ്പൊ നമുക്ക് നോക്കിയേ, ഭഗവാൻ സർവധർമ്മങ്ങളിൽ, അതായത് ഭഗവാനിൽ ശരണം നേടാം, അപ്പോഴും എന്താണ് സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. അപ്പൊ അവിടെയും നമ്മള് പല കാര്യങ്ങൾ നമ്മൾ വിടുന്നുണ്ട്, മനസ്സിലായി? അത് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ ഏറ്റെടുത്തു, അതാണ് ഗ്യാരണ്ടി. അവിടെ ഇപ്പോൾ ഈ ധർമ്മങ്ങളൊക്കെ പിന്നെ ഋഷിമാരുടെ ധർമ്മം, അത് ഒരു പ്രാർത്ഥനയില് പറയുന്നുണ്ട്. വില്യമംഗ ഠാക്കൂർ ആണെന്ന് തോന്നുന്നു, ആരെങ്കിലും ഓർമ്മയുണ്ട് അത്? കാരണം ത്രിസന്ധ്യ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, അതായത് പൂജാ വിധികൾ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് വെച്ചിട്ടൊരു പ്രാർത്ഥനയുണ്ട്. കാരണം അതൊക്കെ നിയമങ്ങളാണ്, നിയുക്ത ധർമ്മങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ ഭഗവാനെ, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്നോട് ക്ഷമിക്കണമേ എന്ന് അവരോട് പ്രാർത്ഥിക്കണ ഒരു രംഗമുണ്ട്. അപ്പൊ അതാണ് ഭഗവാൻ അങ്ങനത്തെ കാര്യങ്ങൾ ആ ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുള്ളൂ. അപ്പൊ അതൊക്കെ വിടാം നിനക്ക് എന്നിൽ എന്നൊരു ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ സ്വാഗതം ചെയ്യുന്ന പിന്നീട് കടമ നിറവേറ്റാൻ സാധിക്കില്ലല്ലോ എന്ന് ചിലർ ചിന്തിച്ചേക്കാം. ഭഗവാൻ ആവർത്തിച്ച് പറയുന്നു, സംശയിക്കേണ്ട, മറ്റു പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും തെറ്റ് ചെയ്തു എന്ന് കരുതണ്ട, നീ തെറ്റ് ചെയ്തെന്ന് കരുതണ്ട, ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകി. ഇതാണ് ഭഗവാൻ കൃഷ്ണയിൽ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പ്. അതാണ് നമ്മൾ എപ്പോഴും പറഞ്ഞു, ഭഗവത്ഗീതയിൽ പല കാര്യങ്ങൾ കാണുന്നുണ്ട്, അൾട്ടിമേറ്റ് ഭക്തി മാത്രമാണ് ഭഗവത്ഗീതയിൽ ഉള്ളത്. ഭഗവാനിലേക്ക് സറണ്ടർ ആവാനാണ് ഭഗവാൻ പറയുന്നത്. അതുണ്ട് ഇതുണ്ട്, നമ്മളിപ്പോ ഇപ്പോഴത്തെ വലിയ വലിയ വ്യക്തികൾ അതുണ്ട് ഇത് അതല്ല, അതൊക്കെ അതിലുണ്ടാവാം, പക്ഷെ അൾട്ടിമേറ്റ് ഭഗവാൻ അതിലുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും. ഇതാണ് ഭഗവാൻ കൃഷ്ണ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പ്. ഹരേ കൃഷ്ണ. ക്ലിയർ ആയില്ല? ഇതിൽ ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടാ? ക്ലിയർ ആയാ? ഹരേ കൃഷ്ണ. ശരി, അമ്മ എത്തിക്കോട്ടെ. അപ്പൊ വേറെ ഒന്നുമില്ലെങ്കിൽ ഹരേ കൃഷ്ണ. ശരി, നമുക്ക് നിർത്താം. പഞ്ചകൽപരൂപ കൃപാസിന്ധ്യാപച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോന്നും അനന്തോടി വൈഷ്ണവർക്ക് ചെവ്വാദിക്ക് ഗുരുദേവിക്ക് ചെയ്തു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശരിയപ്പം നാളെ കാണാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.